പാചകവും രുചിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വെറും 3 ചേരുവകൾ കൊണ്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു പുഡിങ്ങുമായിട്ടാണ്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ട് എല്ലാവരുടെ അഭിപ്രായങ്ങളും പറയണേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എന്നെ സപ്പോർട്ട് കൂടി ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് കൂടെ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കനോട് ഒന്ന് പ്രസ് ചെയ്താൽ ഞാനിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. ഇനി വേഗം എങ്ങനെ ഇത് ചെയ്തെന്ന് നോക്കിയാലോ. ആദ്യം പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് ഒരു 1/2 കപ്പ് പഞ്ചസാര നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. പഞ്ചസാര കാരമലൈസ് ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, ചെറിയ തീ വെച്ചിട്ട് ഇത് ചെയ്യാവോ, അല്ലെങ്കിൽ വേഗം അങ്ങ് കരിഞ്ഞു പോകുമേ. അതുപോലെ വേറൊരു കാര്യം കൂടി, പഞ്ചസാര നമുക്കൊന്ന് പാനിലെ നിരത്തിയിട്ട് കൊടുക്കാം. ആദ്യം തവിയിട്ട് ഇളക്കേണ്ട, അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി തുടങ്ങുമ്പോൾ നമുക്ക് തവിയിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതുപോലെ ഒത്തിരി അങ്ങ് മൂത്ത് പോവാതെ ശ്രദ്ധിച്ചോണം, അങ്ങനെ ആയാൽ ഒരു കയ്പ്പുണ്ടാവും അതിന്. ഇതാ ഈ ഒരു പരുവമൊക്കെ ആകുമ്പോൾ നമുക്ക് തീ അങ്ങ് ഓഫ് ചെയ്യാം. എന്നിട്ട് ചൂടോടുകൂടി തന്നെ നമ്മൾ എവിടെയാണ് ഈ പുഡിങ് സെറ്റ് ചെയ്തതെന്ന് വെച്ചാൽ ആ ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ചെറിയ പാത്രത്തിൽ ഒഴിച്ചു കൊടുത്തു, പിന്നെ കുറച്ച് വലിയ പാത്രത്തിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് എന്നിട്ട് തണുക്കാനായിട്ട് മാറ്റിവെക്കാം. ഇത് വേഗം അങ്ങ് കട്ടിയായിക്കോളും. ഇത് മാറ്റി വെച്ചിട്ട് അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കാം. ഇനി ഒരു കസ്റ്റേർഡ് ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് 4 ടേബിൾ സ്പൂൺ കസ്റ്റേർഡ് പൗഡർ ഇട്ട് കൊടുത്തു. തീ ഒന്നും കത്തിക്കരുത്, അത് നമുക്ക് എല്ലാം മിക്സ് ചെയ്തിട്ട് ലാസ്റ്റിൽ തീ ഓൺ ചെയ്താൽ മതി. ആ കസ്റ്റേർഡിലേക്ക് 2 കപ്പ് പാലും കൂടി ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ആ കസ്റ്റേർഡ് നന്നായിട്ട് മിക്സ് ആകുന്നതുവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇങ്ങനെയും ചെയ്യാം, അല്ലെങ്കിൽ ആദ്യം പാലൊഴിച്ചു കൊടുത്തിട്ട് കസ്റ്റേർഡ് വേറൊരു ബൗളിലിട്ട് കുറച്ച് പാലൊഴിച്ച് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഈ പാല് ചൂടാകുമ്പം അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് കുറുക്കിയെടുത്താലും മതി. ഞാനിപ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യുന്നു എന്നേ. അതുപോലെ കാരമൽ ഉണ്ടാക്കിയ ആ സെയിം പാനിലാണ് ഞാനിപ്പോൾ ഇതും ചെയ്യുന്നത്. അത് കഴുകിയിട്ടൊന്നുമില്ല, അതിലേക്ക് ഡയറക്റ്റ് ചെയ്തു. അന്നേരം അതിൻ്റെ ആ മയമൊന്നും ഇരുന്നാലൊന്നും കുഴപ്പമില്ലല്ലോ, കുറച്ചുകൂടെ ഒരു ടേസ്റ്റും ഉണ്ടാകും. ഇനി അതിലേക്ക് ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. കസ്റ്റേർഡ് നന്നായിട്ട് മിക്സായ കട്ടകളൊന്നും ഇല്ലാതെ വരുമ്പോഴേ തീ ഓൺ ചെയ്യാവേ. അതുപോലെ ഇത് ലോ ഫ്ലെയിം വെച്ചിട്ടേ ഇത് കുറുക്കിയെടുക്കാവും. ഒത്തിരി അങ്ങ് ലൂസായി പോകല്ലേ, കുറച്ച് നമുക്കിത് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഒത്തിരി അങ്ങ് കട്ടിയായി പോവുകയും ചെയ്യല്ലേ, അന്നേരം ഒത്തിരി അങ്ങ് ഹാർഡായി പോകും നമ്മുടെ കസ്റ്റേർഡ്. അതുകൊണ്ട് ഒരു മീഡിയം ഒരു പരുവത്തിൽ വരുമ്പം നമുക്ക് തീ അങ്ങ് ഓഫ് ചെയ്യാം. എന്നിട്ട് ചൂടോടുകൂടി തന്നെ നേരത്തെ നമ്മൾ ഈ കാരമൽ ഉണ്ടാക്കി വെച്ചിട്ടില്ലേ ആ ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആ മീഡിയം ഒരു പരുവത്തിൽ കുറുക്കിയെടുക്കുമ്പം നമ്മൾ പറയില്ലേ വായിലിട്ടാൽ അലിഞ്ഞു പോകുന്നു, ആ ടൈപ്പ് ഒരു കസ്റ്റേർഡ് നമുക്ക് കിട്ടും. ഇത്രയേ ഉള്ളൂ, നമ്മുടെ കസ്റ്റേർഡ് റെഡിയായി. മറ്റേ കസ്റ്റേർഡ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ മുട്ടയൊക്കെ ഇട്ടിട്ട് നമ്മൾ ആവിയിലൊക്കെ വേവിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇത് ഡയറക്റ്റ് ചെയ്യുക. ഇത് തണുത്ത് കഴിച്ചാലേ കുറച്ചുകൂടെ ഒരു ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. അത് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം, ഫ്രീസറിൽ വെക്കല്ല, താഴെ വെക്കാവേ. തണുത്തതിന് ശേഷം നമുക്ക് ഇത് വേറൊരു പാത്രത്തിൽ വെച്ചിട്ട് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. കണ്ടോ, വളരെ വേഗം ചെയ്യാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കസ്റ്റേർഡായത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്തു നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങളും പറയാൻ മറക്കല്ലേ. വീണ്ടും നല്ലൊരു വീഡിയോ വരുന്നതുവരെ ബൈ. താങ്ക് യു ഫോർ വാച്ചിങ്.